വെൽക്കം ടു സ്റ്റഡി ഗൈഡ് മലയാളം ഐ ആർ ബി സിലബസിലെ മാത്സിലെ ടോപ്പിക്സ് നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അതിൽ തന്നെ ആദ്യം നമ്മൾ പഠിക്കുന്നത് വർഗവും വർഗമൂലവും എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. സോ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക, ബിക്കോസ് നമ്മൾ ബേസിക്സ് മുതൽ വെറൈറ്റി ഓഫ് ക്വസ്റ്റ്യൻസ് വരെ ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. വീഡിയോ അവസാനം വരെ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ടോപ്പിക്കിലോട്ട് കടക്കാം. ആദ്യം എന്താണ് വർഗവും വർഗമൂലവും? ഒരു നമ്പറിനെ അതേ നമ്പർ കൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടുന്നതാണ് വർഗം എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, 1 സ്ക്വയർ, 1 × 1 എന്ന് പറയുന്നതല്ലേ 1. സോ 1 സ്ക്വയർ 1 വർഗമാണ് 1 എന്ന് പറയുന്നത്. അത് തന്നെ 2 വരുമ്പോഴോ 2 സ്ക്വയർ, അതായത് 2 × 2 എന്ന് പറയുന്നത് 4 അല്ലേ. സോ 2 വർഗം ഏതാണ്? 4 ആയിരിക്കും. ഇനി തിരിച്ച് 4 വർഗമൂലം, അതായത് സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് ഏതായിരിക്കും? 2. അതായത് √4 എന്ന് പറയുന്നതായിരിക്കും 2. നമുക്ക് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ട്. √4 എന്ന് പറയുന്നത് +2 മാത്രമായിരിക്കില്ല വരിക, ബിക്കോസ് 2 പോസിറ്റീവ് നമ്പേഴ്സ് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് കിട്ടുന്നത് പോസിറ്റീവ് നമ്പർ ആയിരിക്കും. അതായത് 2 × 2 എന്ന് പറയുന്നത് 4 ആയിരിക്കും. പക്ഷേ −2 × −2 എന്ന് പറയുന്നതും +4 അല്ലേ. അതുകൊണ്ട് തന്നെ റൂട്ട് എടുക്കുമ്പോൾ +or −2 കൂടി നമുക്ക് ആൻസർ ആയിട്ട് വരാം. നമ്മൾ നോർമലായിട്ട് 2 എടുത്താലും അവിടെ ഒരു പോസിബിലിറ്റി കൂടിയുണ്ട്, −2 വരാനുള്ള പോസിബിലിറ്റി കൂടിയുണ്ട്. ഇതുപോലെ മിനിമം 20 വരെയുള്ള നമ്പേഴ്സിൻ്റെ എങ്കിലും സ്ക്വയേഴ്സ് പഠിച്ചു വെച്ചാൽ എക്സാമിന് നമുക്ക് ഈസി ആയിരിക്കും. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാം, ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം. എന്താണ് ഇതിലൊരു പ്രത്യേകതയുണ്ട്? 1 × 11 സ്ക്വയേഴ്സ് കണ്ടോ, ഇവയുടെ ഒറ്റയുടെ സ്ഥാനത്ത് നമ്പേഴ്സ് ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും 2 ഉം 1 തന്നെയാണ്. അതുപോലെ തന്നെയാണ് 2 × 12 സ്ക്വയേഴ്സിൻ്റെ ഒറ്റയുടെ സ്ഥാനത്ത് നമ്പേഴ്സ്, 2 ഉം 4 അല്ലേ വരുന്നത്. അതേപോലെ എല്ലാ നമ്പേഴ്സും നോക്കിയാൽ അവയുടെ ഒറ്റയുടെ സ്ഥാനത്ത്, അതായത് 3 × 13, 4 × 14 എല്ലാം ഒറ്റയുടെ സ്ഥാനത്ത് നമ്പേഴ്സ് എന്ന് പറയുന്നത് സെയിം ആയിരിക്കും. ഇവിടെ 9 ആണ് വന്നത്, അടുത്തത് 6, 5, 6, 9, 4, 1, 0. സോ ഒരു കാര്യം മനസ്സിലായില്ലേ, ഒറ്റയുടെ സ്ഥാനത്തെ നമ്പേഴ്സ് 2 സെയിം ആയിട്ടാണ് വരുന്നത്. ഇനി ഇതിൽ നിന്നും മറ്റൊരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഇതിൽ വരുന്ന നമ്പേഴ്സ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് എടുത്തെഴുതാം. 0 വരുന്നുണ്ട്, ദെൻ 1 വരുന്നുണ്ട്, 2 ഇല്ല, 3 ഇല്ല, 4 വരുന്നുണ്ട്, 5 വരുന്നുണ്ട്, 6 ഉണ്ട്, 7ഉം 8ഉം ഇല്ല, 9 ഉണ്ട്. സോ ഇത്രയും നമ്പേഴ്സാണ് പെർഫെക്റ്റ് സ്ക്വയേഴ്സിൻ്റെ ലാസ്റ്റ് ഡിജിറ്റിൽ വരുന്നത്. പെർഫെക്റ്റ് സ്ക്വയർ എന്ന് പറയുമ്പോൾ ഈ തന്നിരിക്കുന്ന നമ്പേഴ്സാണ് പെർഫെക്റ്റ് സ്ക്വയേഴ്സ്. അതായത് കറക്റ്റായിട്ട് 2 നമ്പേഴ്സ് എടുത്ത് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് കിട്ടുന്ന നമ്പേഴ്സ് ഇല്ലേ, ഇവയാണ് പെർഫെക്റ്റ് സ്ക്വയേഴ്സ്. കറക്റ്റായിട്ട് നമുക്കൊരു നമ്പർ കിട്ടുന്നില്ലേ, 0.1 ഇല്ലാതെ ഒരു നമ്പർ കിട്ടുന്നുണ്ട്. സോ ഇവയാണ് പെർഫെക്റ്റ് സ്ക്വയേഴ്സ്. അതിൻ്റെ എല്ലാം ഒറ്റയുടെ സ്ഥാനത്ത് നമ്പേഴ്സിൻ്റെ പ്രത്യേകത ശ്രദ്ധിച്ചില്ലേ. ഇതിൽ ഇല്ലാത്ത നമ്പേഴ്സ് ഏതൊക്കെയാണ്? 0, 1, 2, 3 ഇല്ല, 4, 5, 6, 7, 8 ഇല്ല. സോ അടുത്തടുത്ത 2 നമ്പേഴ്സാണ് ഇല്ലാത്തത്, 2ഉം 3ഉം 7ഉം 8ഉം. നമുക്ക് ക്വസ്റ്റ്യൻസ് വരാം പി എസ് സിക്ക്. ഈ തന്നിരിക്കുന്നവയിൽ പെർഫെക്റ്റ് സ്ക്വയർ അല്ലാത്ത സംഖ്യകൾ ഏത്? അങ്ങനെ ക്വസ്റ്റ്യൻ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് അവയുടെ ലാസ്റ്റ് ഡിജിറ്റ് വെച്ചിട്ട് ആൻസർ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഈ തന്നിരിക്കുന്ന നമ്പേഴ്സ് 2, 3, 7, 8 വന്നാൽ അവർ പെർഫെക്റ്റ് സ്ക്വയർ ആയിരിക്കില്ല, അതായത് പൂർണ്ണവർഗം ആയിരിക്കില്ല. അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഒരിക്കലും അറ്റൻഡ് ചെയ്യാതിരിക്കരുത്, ഒറ്റ നോട്ടത്തിൽ നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. ബേസിക്സ് മുതൽ പഠിക്കുന്നവർ തീർച്ചയായും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പോയിന്റ്സ് പോലും മിസ്സാവരുത്. ആദ്യത്തെ ചോദ്യം, 64 വർഗമൂലം എത്ര? എന്താണ് ക്വസ്റ്റ്യൻ? √64 എത്രയാണെന്ന് കണ്ടുപിടിക്കണം. 20 വരെ സ്ക്വയേഴ്സ് പഠിച്ചവരാണെങ്കിൽ ഒറ്റ നോട്ടത്തിൽ നമുക്ക് ആൻസർ അറിയാം, √64 എന്ന് പറയുന്നത് 8 ആണ്. പക്ഷേ ഈ ഓപ്ഷൻസിലൊന്ന് ശ്രദ്ധിക്കണം, 8 തന്നിട്ടുണ്ട്, +8 ഉണ്ട്, +or −8 ഉണ്ട്, −8 ഉണ്ട്. ഇപ്പോൾ 8 കൂടെ വേറെ നമ്പേഴ്സ് ആണ് ഓപ്ഷനിൽ തന്നിരിക്കുന്നതെങ്കിൽ നമുക്ക് ഒറ്റ നോട്ടത്തിൽ ആൻസർ എഴുതാം 8. ഇങ്ങനെ തരുമ്പോൾ യാതൊരുവിധ കൺഫ്യൂഷനും വേണ്ട.
എട്ട് ഇൻറ്റു എട്ട് 64 നമുക്കറിയാം. ഇത് രണ്ടും പ്ലസ് 8 ആണെങ്കിലും 64 ആണ്. അതേപോലെ തന്നെ മൈനസ് 8 ഇൻറ്റു മൈനസ് 8 ഉം 64 അല്ലേ. രണ്ട് സെയിം സൈനുകൾ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് എന്താണ് വരുന്നത്? പ്ലസ് ആയിരിക്കില്ല ആൻസർ വരുന്നത്. പക്ഷേ പ്ലസ് 8 ഇൻറ്റു മൈനസ് 8 ചെയ്താൽ നമുക്ക് മൈനസ് 64 ആയിരിക്കും വരിക. അതേപോലെ മൈനസ് 8 ഇൻറ്റു പ്ലസ് 8 മൈനസ് 64. അതായത് ഒരേ സൈനുകൾ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്താൽ പ്ലസ് വരും, വ്യത്യസ്ത സൈനുകൾ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് എന്ത് വരും? മൈനസ് ആയിരിക്കും വരിക. അപ്പോൾ കറക്റ്റായിട്ട് ഒരു നമ്പറിൻ്റെ റൂട്ട് പറയുമ്പോൾ നമ്മൾ എന്ത് പറയണം? ഈ രണ്ട് കാര്യവും പറയണ്ടേ? ബിക്കോസ് രണ്ടിലും സെയിം നമ്പേഴ്സാണ് മൾട്ടിപ്ലൈ ചെയ്യുന്നത്, ബട്ട് രണ്ട് ഡിഫറൻറ്റ് സൈനുകളാണ് വന്നത്. അതായത് പ്ലസ് രണ്ട് വട്ടം പ്ലസ് 8 മൾട്ടിപ്ലൈ ചെയ്താലും 64, രണ്ട് വട്ടം മൈനസ് 8 മൾട്ടിപ്ലൈ ചെയ്താലും 64 തന്നെയാണ് വരുന്നത്. സോ ഒരു നമ്പറിൻ്റെ റൂട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് പ്ലസ് 8 മൈനസ് 8 വരില്ലേ. അതുകൊണ്ട് നമുക്ക് എങ്ങനെ എഴുതാം? പ്ലസ് ഓർ മൈനസ് 8 എന്ന ആൻസർ എഴുതിക്കൂടെ? ഇതായിരിക്കും കറക്റ്റ് ആയിട്ടുള്ള നമ്മുടെ ആൻസർ. ഇനി ഈ സൈനുകളൊന്നും ഇല്ലാതെയാണ് ഓപ്ഷൻ വരുന്നതെങ്കിൽ നമുക്ക് ഡയറക്റ്റ് നോർമൽ 8 തന്നിട്ടുണ്ടെങ്കിൽ അത് തന്നെ ആൻസറായിട്ട് എടുക്കാം. അങ്ങനെയും നിങ്ങൾക്ക് ഓപ്ഷൻസ് വരാം, ഇതുപോലെയും ഓപ്ഷൻസ് വരാം. ഇത് ക്ലിയർ ആയിട്ട് മനസ്സിലായില്ലേ? ഇനി ഈ ഓപ്ഷൻസിന് പകരം നമുക്ക് വേറെ രീതിയിലാണ് ഓപ്ഷൻ വരുന്നതെങ്കിൽ, ഫോർ എക്സാമ്പിൾ 6 7 8 D 9, A 6 B 7 C 8 D 9, ഇങ്ങനെയാണ് ഓപ്ഷൻസ് വരുന്നതെങ്കിൽ ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഏതായിരിക്കും? 64 വർഗ്ഗമൂലം എന്ന് പറയുമ്പോൾ നമ്മൾ 20 വരെയുള്ള സ്ക്വയേഴ്സ് പഠിച്ചാൽ സി 8 ആയിരിക്കില്ലേ നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ. ഈ രീതിയിലും ഓപ്ഷൻസ് വരാം നമുക്ക്. സോ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് ആൻസർ അറ്റൻഡ് ചെയ്യാം. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ പൂർണ്ണവർഗം ഏത്? കുറച്ച് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഈ തന്നിരിക്കുന്ന നമ്പേഴ്സിൽ പൂർണ്ണവർഗം ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. നമ്മൾ ഓൾറെഡി പഠിച്ചു 2 3 7 8 എന്നീ നമ്പറുകൾ ഒറ്റയുടെ സ്ഥാനത്ത് വന്നാൽ അത് പൂർണ്ണവർഗം ആയിരിക്കില്ല. സോ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം? ഒറ്റയുടെ സ്ഥാനത്തെ നമ്പേഴ്സ് ഏതാണെന്നൊന്ന് ചെക്ക് ചെയ്യാം. ആദ്യം 0 5 0 0. സോ ആ രീതിയിൽ നമുക്കിത് അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ? ഇല്ല, ബിക്കോസ് ഈ തന്നിരിക്കുന്ന 4 പൂർണ്ണവർഗമാവാൻ ചാൻസ് ഉണ്ട്. കാരണം 0 ഉം 5 ഉം വന്നിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യണം? ഈ തന്നിരിക്കുന്ന 3 ഓപ്ഷൻസിൽ പൂജ്യങ്ങളുടെ എണ്ണം ഒന്ന് ശ്രദ്ധിക്കണം. അതായത് വലത്തേ അറ്റത്ത് പൂജ്യങ്ങൾ ഇങ്ങനെ ഒരുപാട് തന്നിട്ടുണ്ടെങ്കിൽ ആദ്യം നമുക്ക് ആ പൂജ്യങ്ങളൊന്ന് എണ്ണി നോക്കണം. അത് ഇരട്ട സംഖ്യയാണെങ്കിൽ ആ നമ്പർ പൂർണ്ണവർഗമാവാൻ ചാൻസ് ഉണ്ട്. സോ ആദ്യം നമുക്ക് എണ്ണി നോക്കാം. 1 2 3, തന്നിരിക്കുന്നതിൽ 3 ഒറ്റ സംഖ്യകളാണ്, 3 പൂജ്യങ്ങളാണ് വന്നിരിക്കുന്നത്. സോ ഈ ഓപ്ഷൻ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അടുത്തതിൽ 5 വന്നിരിക്കുന്നത്, അതൊരു പൂർണ്ണവർഗമാവാൻ ചാൻസ് ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. ഇനി സിയിലോ 1 2 3 4 5, 5 പൂജ്യങ്ങളാണ് വന്നിരിക്കുന്നത്, അത് ഒറ്റ സംഖ്യയല്ലേ, അതുകൊണ്ട് ഇതൊരു പൂർണ്ണവർഗമാവാൻ ചാൻസ് ഇല്ല. ഇനി ഡിയിലോ 2 പൂജ്യങ്ങളാണ്, 2 പറയുന്നത് ഇരട്ട സംഖ്യയാണ്, അതുകൊണ്ട് ഡിയും പൂർണ്ണവർഗമാവാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ബി ആൻഡ് ഡി കമ്പയർ ചെയ്താൽ മതി. ബിയിൽ ഒരുപാട് നമ്പേഴ്സ് വരുന്നുണ്ട്, സോ അത് കുറച്ച് ടഫല്ലേ ഡി കമ്പയർ ചെയ്യുമ്പോൾ. ആദ്യം ഡി ചെക്ക് ചെയ്യാം. ആദ്യം ഈ 2 ഒഴിവാക്കാം, ബിക്കോസ് അതിൻ്റെ നമ്പർ എന്ന് പറയുന്നത് ഇരട്ട സംഖ്യയാണ്, സോ അതവിടെ നിൽക്കട്ടെ. ഇനി 0 മുന്നേ വരുന്ന നമ്പർ ഏതാണ്? 64. 64 ഒരു പൂർണ്ണവർഗമാണോ എന്ന് ചെക്ക് ചെയ്യാം. സ്ക്വയേഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം 8 സ്ക്വയറാണ് 64. സോ 64 ഒരു പൂർണ്ണവർഗമാണ്, അതുകൊണ്ട് ഈ ഓപ്ഷൻ ഒരു പൂർണ്ണവർഗമാവാനല്ലേ ചാൻസ്. സോ നമുക്കപ്പോൾ ബി നോക്കേണ്ട ആവശ്യം വരുന്നില്ല, ഡി ആയിരിക്കും നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക, പൂജ്യങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യയായി, അതുകൊണ്ട് നമ്മൾ ഈ 2 ഓപ്ഷൻസ് മാത്രം ചെക്ക് ചെയ്താൽ മതി. അതിൽ തന്നെ ഈ നമ്പർ കുറച്ചും കൂടി സിമ്പിൾ ആയത് കാരണം നമ്മൾ ആദ്യം അത് ചെക്ക് ചെയ്തു. 0 മുന്നേ വരുന്ന നമ്പർ ഒരു പൂർണ്ണവർഗമാണെന്ന് ചെക്ക് ചെയ്തു. നമ്മൾ ഓൾറെഡി പഠിച്ചത് കാരണം ഒറ്റ നോട്ടത്തിൽ നമുക്കത് മനസ്സിലായി, അതൊരു പൂർണ്ണവർഗമാണ്. സോ ഈ തന്നിരിക്കുന്ന സംഖ്യ എന്ന് പറയുന്നത് പൂർണ്ണവർഗമായിരിക്കും. കൂടുതൽ ക്വസ്റ്റ്യൻസ് വേണമെന്ന കമൻറ്റ് കണ്ടിരുന്നു, അതുകൊണ്ട് കുറച്ചധികം ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ വീഡിയോയുടെ ലെങ്ത് കുറച്ച് കൂടുതലാണ്, മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണാനും തെറോ ആയിട്ട് പഠിക്കാനും ശ്രമിക്കുക. അടുത്തൊരു പ്രോബ്ലം നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ പൂർണ്ണവർഗം ഏത്?
മുൻപത്തെ അതേ ക്വസ്റ്റ്യൻ തന്നെയാണ്. പക്ഷേ ഓപ്ഷൻസിൽ മാറ്റം വന്നിട്ടുണ്ട്. തന്നിരിക്കുന്നത് ദശാംശ സംഖ്യകളാണ്. ഇത്തരം സംഖ്യകൾ വന്നാൽ ഇതിലെ പൂർണ്ണവർഗം നമുക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടുപിടിക്കാം. ഒരേ ഒരു കാര്യം അറിഞ്ഞാൽ മാത്രം മതി. പോയിന്റിന് ശേഷം വരുന്ന സംഖ്യകളുടെ എണ്ണം ഇരട്ട സംഖ്യയാണെങ്കിൽ അതൊരു പൂർണ്ണവർഗമായിരിക്കും. ഈ ഒറ്റ കാര്യം അറിഞ്ഞിരുന്നാൽ നമുക്ക് ഈസി ആയിട്ട് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാം. ആദ്യം എന്ത് ചെയ്യണം, ഈ പോയിന്റിന് ശേഷം വരുന്ന സംഖ്യകളുടെ എണ്ണം എത്രയാണെന്ന് ആദ്യം എണ്ണി നോക്കാം. ഇവിടെ ഒരെണ്ണമാണ്, അത് ഒറ്റ സംഖ്യ ആയത് കാരണം അത് കറക്റ്റ് ആൻസർ അല്ല. 1, 2, 3 ഇവിടെ 3, അതും ഒറ്റ സംഖ്യ, അതും കറക്റ്റ് ഓപ്ഷൻ അല്ല. 1, 2, 3, 4, 5 അഞ്ചും ഒറ്റ സംഖ്യയാണ്. സോ ഇതും നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ അല്ല. അടുത്തതിൽ 1, 2, 3, 4 4 എന്ന് പറയുന്നത് ഇരട്ട സംഖ്യയല്ലേ. പോയിന്റിന് ശേഷം വരുന്ന സംഖ്യകളുടെ എണ്ണം ഇരട്ട സംഖ്യയായാൽ അതൊരു പൂർണ്ണവർഗമായിരിക്കും. ഒറ്റ പോയിന്റ് അറിഞ്ഞിരുന്നാൽ നമുക്ക് സിമ്പിളായിട്ട് ഒരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തൊരു ക്വസ്റ്റ്യൻ, 2 × 5 × 7 × 2 × 2 × 2 × 5 × 7 വർഗമൂലം എത്ര, അതായത് ഈ തന്നിരിക്കുന്നതിൻ്റെ ടോട്ടൽ റൂട്ട് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇങ്ങനൊരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ഈ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുന്നതിന് മുന്നേ ഒരു ചെറിയ കാര്യം കൂടിയുണ്ട്. റൂട്ട് ഓഫ് എനി നമ്പർ സ്ക്വയർ എന്ന് പറയുന്നത് അതേ നമ്പർ തന്നെയായിരിക്കും. റൂട്ട് ഓഫ് എക്സ് സ്ക്വയർ എന്ന് പറയുന്നത് എക്സ് തന്നെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യനിൽ 2 എന്ന് പറയുന്നത് 2 പ്രാവശ്യം വന്നിട്ടില്ലേ. 2 × 2 എത്രയാണ്, 2 സ്ക്വയർ അല്ലേ. അങ്ങനെ ഓരോ നമ്പറും അതിൻ്റെ സ്ക്വയേഴ്സായിട്ട് എടുത്തെഴുതിയാൽ നമുക്ക് സിമ്പിളായിട്ട് ആൻസറിലോട്ട് എത്തിക്കൂടെ. എങ്ങനെയായിരിക്കും എഴുതേണ്ടത്, 2 × 2 2 2 ഉണ്ട്, സോ 2 സ്ക്വയർ എന്ന് എഴുതാം. 5 × 5 അഞ്ചും 2 പ്രാവശ്യം വന്നിട്ടില്ലേ, സോ × 5 സ്ക്വയർ എന്ന് എഴുതാം. അടുത്തത് 7 × 7 നമുക്കതിനെ 7 സ്ക്വയർ ആയിട്ട് എഴുതിക്കൂടെ. അതേപോലെ അഗെയിൻ 2 × 2 വന്നിട്ടുണ്ട്, അതെന്തായിരിക്കും, 2 സ്ക്വയർ ആയിരിക്കും. സോ ഈ സ്ക്വയറും റൂട്ടും ക്യാൻസലായി പോവില്ലേ. നമുക്ക് അടുത്ത സ്റ്റെപ്പിൽ എന്ത് മാത്രമേ വരുള്ളൂ, 2 × 5 × 7 × 2 ഇതിൻ്റെ ആൻസർ എത്രയായിരിക്കും. 2 × 5 എന്ന് പറയുന്നത് 10 × 7 × 2 എന്ന് പറയുന്നത് 14 140 ആയിരിക്കും നമ്മുടെ ആൻസർ. ഡയറക്റ്റായിട്ട് നമുക്ക് ക്വസ്റ്റ്യനിൽ നേരിട്ട് നോക്കിയിട്ട് തന്നെ പ്രാക്ടീസ് വഴി ചെയ്യാനായിട്ട് സാധിക്കും. സ്ക്വയറും അതുപോലെ തന്നെ റൂട്ടും നമുക്കിവിടെ ക്യാൻസലായി പോവും. 2 × 5 × 7 × 2 വരും. അപ്പം നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ഏതായിരിക്കും വരിക, 140 ആയിരിക്കും നമ്മുടെ ആൻസർ വരിക. ഓപ്ഷൻസിൽ ബി അല്ലേ നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം, റൂട്ട് ഓഫ് 43 + √32 + √15 + √1 ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത്, റൈറ്റ് സൈഡിൽ നിന്നും ഓരോന്നിൻ്റെയും റൂട്ട് എഴുതി അതിനെ തന്നിരിക്കുന്ന നമ്പർ കൊണ്ട് ആഡ് ചെയ്യണം. അതായത് റൈറ്റ് സൈഡിൽ നിന്നും ചെയ്ത് വരണം. എങ്ങനെയാണ് ചെയ്യേണ്ടത്, റൂട്ട് ഓഫ് 43 അതേപോലെ വന്നു, അഗെയിൻ റൂട്ട് ഓഫ് 32 + √1 എന്ന് പറയുന്നത് 1 തന്നെയല്ലേ. 1 റൂട്ടും 1 സ്ക്വയറും എല്ലാം 1 തന്നെയായിരിക്കും. സോ 32 + √15 + 1 15 ഉം 1 ഉം ആഡ് ചെയ്യുമ്പോൾ എത്ര വരും, 16 അല്ലേ വരിക. റൂട്ട് 16 എന്ന് പറയുന്നത് എത്രയാണ്, 4 അല്ലേ. അടുത്ത സ്റ്റെപ്പിൽ എന്ത് വന്നു, റൂട്ട് ഓഫ് 43 + √32 + √16 എന്ന് പറയുന്നത് 4 ആയിരിക്കും. സോ 32 + 4 അങ്ങനെയാണെങ്കിൽ അടുത്ത സ്റ്റെപ്പിൽ എന്ത് വന്നു, 32 ഉം 4 ഉം 36 അല്ലേ വരിക. റൂട്ട് 36 എത്രയാണ്, 6 അല്ലേ. അടുത്ത സ്റ്റെപ്പിൽ എന്ത് വരും, 43 + √36 എന്ന് പറയുന്നത് 6 √49 ഇതിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് ആൻസർ കിട്ടില്ലേ, 49 എന്ന് പറയുന്നത് 7 ആയിരിക്കില്ലേ. സോ ഇത്രയും വലിയ റൂട്ടുകൾ കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട, നമ്മൾ റൈറ്റ് സൈഡിൽ നിന്ന് ചെയ്ത് വരുമ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ആൻസറിലോട്ട് എത്താനായിട്ട് സാധിക്കും. സെയിം ടൈപ്പിലുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ കൂടി നോക്കാം, റൂട്ട് ഓഫ് 112 + √73 + √57 + √44 + √25 നമുക്ക് എല്ലാ ക്വസ്റ്റ്യനിലും സ്റ്റെപ്സ് എഴുതി ചെയ്യണമെന്നില്ല, ഡയറക്റ്റായിട്ട് ചെയ്യാം. ഇവിടെ തന്നിരിക്കുന്ന സൈൻ എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം, എപ്പോഴും പ്ലസ് ആയിരിക്കില്ല, ഓൾട്ടർനേറ്റായിട്ട് നമുക്ക് സൈൻ മാറി വരാം. സോ ആദ്യം എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം, റൈറ്റ് സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം.
റൂട്ട് ഓഫ് 25 എത്രയാണ് 5 അല്ലേ 5 ഉം 44 ഉം എത്രയാണ് 49 സോ റൂട്ട് 49 7 ആയിരിക്കില്ലേ അപ്പോൾ ഇതുവരെയുള്ള ആൻസർ നമുക്ക് കിട്ടിയില്ലേ റൂട്ട് ഓഫ് 44 പ്ലസ് റൂട്ട് 25 ആണ് ഈ കിട്ടിയിരിക്കുന്ന 7 ഇനി ഈ 7 നെ 57 ആയിട്ട് ആഡ് ചെയ്യ 57 ഇടും 57 ഉം 3 ഉം 60 60 ഉം 4 ഉം 64 റൂട്ട് 64 എന്ന് പറയുന്നത് 8 അല്ലേ സോ ഇതുവരെയുള്ള ആൻസർ നമുക്ക് കിട്ടി ഈ 8 നെ 73 ന്റെ കൂടെ ആഡ് ചെയ്യ 73 ഉം 8 ഉം 73 ഉം 7 ഉം 80 81 ഉം 81 റൂട്ട് 81 എന്ന് പറയുന്നത് 9 അല്ലേ സോ ഇതുവരെയുള്ള ആൻസറും കിട്ടിയില്ലേ ഇനി ഈ 9 നെ 112 ന്റെ കൂടെ ആഡ് ചെയ്യ 112 ഉം 9 ഉം 121 ആയിരിക്കും റൂട്ട് 121 എത്രയാണ് 11 സോ നമുക്ക് ടോട്ടൽ ആൻസർ കിട്ടിയില്ലേ 11 ആയിരിക്കും നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ഇനി ഇതിനു ശേഷം നമ്പേഴ്സ് ഉണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ചെയ്ത് ചെയ്ത് പോകും സിമ്പിൾ ആണ് റൈറ്റ് സൈഡിൽ നിന്ന് ചെയ്ത് ചെയ്ത് വരിക തന്നിരിക്കുന്നതിൻ്റെ റൂട്ട് എത്രയാണെന്ന് എഴുതുക ഈ നമ്പറിൻ്റെ കൂടെ ആഡ് ചെയ്യുക അതിൻ്റെ റൂട്ട് എടുത്ത് എഴുതുക ദെൻ ഈ നമ്പറിൻ്റെ കൂടെ ആഡ് ചെയ്യുക ഈ തന്നിരിക്കുന്ന സൈൻ ഇനി മൈനസ് ആണെങ്കിൽ ഇവിടെ നിന്ന് മൈനസ് ചെയ്താൽ മതി സോ അങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമ്മൾ ഫൈനൽ ആൻസറിലോട്ട് എത്തും സെയിം ടൈപ്പിലുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കാം റൂട്ട് ഓഫ് 3 മൈനസ് റൂട്ട് 8 മൈനസ് റൂട്ട് 20 മൈനസ് റൂട്ട് 16 ഇതിൽ ചെറിയൊരു ഡിഫറൻസ് വന്നിട്ടുണ്ട് പ്ലസിന് പകരം മൈനസ് ആണ് വന്നിരിക്കുന്നത് സോ ഈ ക്വസ്റ്റ്യനും എങ്ങനെ തന്നെയാണ് അറ്റൻഡ് ചെയ്യേണ്ടത് റൈറ്റ് സൈഡിൽ നിന്നും ചെയ്ത് തുടങ്ങണം റൈറ്റ് സൈഡിൽ നിന്നും റൂട്ട് 16 എന്ന് പറയുന്നത് എത്രയാണ് 4 അല്ലേ ഈ 20 നിന്ന് 4 മൈനസ് ചെയ്യുക 20 നിന്ന് 4 മൈനസ് ചെയ്യുമ്പോൾ അഗെയിൻ റൂട്ട് 16 വരും റൂട്ട് 16 എന്ന് പറയുന്നത് വീണ്ടും 4 സോ ഇതുവരെയുള്ള ആൻസർ നമുക്ക് കിട്ടി റൂട്ട് ഓഫ് 20 മൈനസ് റൂട്ട് ഓഫ് 16 എന്ന് പറയുന്നത് എത്രയാണ് 4 ഈ 4 8 നിന്നും മൈനസ് ചെയ്യുക ഇവിടുത്തെ സൈൻ മൈനസ് ആയത് കാരണം 8 നിന്നും മൈനസ് ചെയ്യുക ഇവിടെ സൈൻ മാറി വന്നാൽ അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മാത്രം മതി 8 മൈനസ് 4 എന്ന് പറയുന്നത് റൂട്ട് 4 ഈ ടോട്ടൽ വരുന്നതാണ് റൂട്ട് 4 റൂട്ട് 4 എന്ന് പറയുമ്പോൾ 2 അല്ലേ വരിക റൂട്ട് 4 ആൻസർ 2 3 നിന്നും ഈ 2 മൈനസ് ചെയ്യണം ഇവിടെ നെഗറ്റീവാണ് വന്നിരിക്കുന്നത് സോ മൈനസ് ചെയ്യണം 3 മൈനസ് 2 എന്ന് പറയുന്നത് 1 ആയിരിക്കും റൂട്ട് ഓഫ് 1 എന്ന് പറയുന്നത് എത്ര തന്നെയാണ് 1 തന്നെയാണ് 1 റൂട്ട് സ്ക്വയർ ക്യൂബ് ഏതെടുത്താലും 1 തന്നെയായിരിക്കും വരിക സോ നമ്മുടെ ആൻസർ 1 ആയിരിക്കും അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം റൂട്ട് 20 പ്ലസ് റൂട്ട് 20 പ്ലസ് റൂട്ട് 20 പ്ലസ് റൂട്ട് 20 പ്ലസ് എക്സെട്ര അതായത് വീണ്ടും റൂട്ട് 20 ആഡ് ചെയ്ത് ഇൻഫിനിറ്റി വരെ ആഡ് ചെയ്യും ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ ഇതിൻ്റെ ആൻസർ എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത് മൊത്തം ഒരേ നമ്പറാണ് റിപ്പീറ്റഡ് ആയിട്ട് വന്നിരിക്കുന്നത് ആൻഡ് സൈനോ എല്ലാത്തിലും അഡിഷൻ ആണ് വന്നിരിക്കുന്നത് അതായത് പ്ലസ് ചെയ്ത് പോകുന്നു ഇതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാൻ നമ്മൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത് ഈ നമ്പറിനെ ഏതൊക്കെ രണ്ട് അടുത്തടുത്ത നമ്പേഴ്സ് വെച്ച് മൾട്ടിപ്ലൈ ചെയ്താലാണ് കിട്ടുന്നതെന്ന് കണ്ടുപിടിക്കണം 1 × 20 20 പക്ഷേ 1 × 20 അടുത്തടുത്ത നമ്പേഴ്സ് അല്ലല്ലോ അതേപോലെ 2 × 10 20 പക്ഷേ അടുത്തടുത്ത നമ്പേഴ്സ് അല്ല 4 × 5 എന്ന് പറയുന്നത് 20 ഐ 4 20 സോ ഈ രണ്ട് നമ്പേഴ്സും അടുത്തടുത്ത നമ്പേഴ്സും ആണ് ഇതിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് ആൻസർ കിട്ടും ഇവിടെ അഡിഷൻ വന്നത് കാരണം എല്ലാം പ്ലസ് ചെയ്ത് പോകുന്നത് കാരണം ഈ രണ്ട് നമ്പേഴ്സിൽ വലിയ നമ്പറായിരിക്കും നമ്മുടെ ആൻസർ റൂട്ട് ഓഫ് ഒരേ നമ്പർ ഇങ്ങനെ ആഡ് ചെയ്ത് പോകുന്നു അതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാൻ തന്നിരിക്കുന്ന നമ്പർ ഏത് രണ്ട് നമ്പേഴ്സ് അടുത്തടുത്ത ഏത് രണ്ട് നമ്പേഴ്സ് മൾട്ടിപ്ലൈ ചെയ്താലാണ് കിട്ടുന്നതെന്ന് ആദ്യം നോക്കണം ഇവിടെ നമുക്ക് 4 ഉം 5 ഉം മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് 20 വന്നത് 1 × 20 20 2 × 10 20 പക്ഷേ ഇവയെല്ലാം അടുത്തടുത്ത നമ്പേഴ്സ് അല്ലല്ലോ 4 × 5 മാത്രമല്ലേ അടുത്തടുത്ത രണ്ട് നമ്പേഴ്സ് എന്ന് പറയുന്നത് 4 ഉം 5 ഉം അടുത്തടുത്ത നമ്പേഴ്സാണ് അവയെ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 20 കിട്ടി ഇനി ഈ രണ്ടെണ്ണത്തിൽ ഏതാണ് ആൻസർ എന്ന് കണ്ടുപിടിക്കണം ഇവിടെ എല്ലാം നമുക്ക് അഡിഷനാണ് വരുന്നത് എല്ലാം ആഡ് ചെയ്താണ് പോകുന്നത് അത് കാരണം നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് തന്നിരിക്കുന്നതിൽ വലിയ നമ്പറായിരിക്കും അതായത് അടുത്തടുത്ത നമ്പേഴ്സിലെ വലിയ നമ്പർ ഇവിടെ ഏതാണ് ആ വലിയ നമ്പർ 5 വലിയ നമ്പർ സോ നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ 5 അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം റൂട്ട് ഓഫ് 30 പ്ലസ് 30 പ്ലസ് റൂട്ട് ഓഫ് 30 പ്ലസ് റൂട്ട് ഓഫ് 30 പ്ലസ് എക്സെട്ര അപ് ടു ഇൻഫിനിറ്റി
ഒരേ നമ്പർ ആഡ് ചെയ്ത് പോകുന്നു. ഇങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അടുത്തടുത്ത രണ്ട് നമ്പേഴ്സ് ഏത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് ഈ നമ്പർ കിട്ടുന്നതെന്ന് നോക്കണം. 30 എന്ന് പറയുമ്പോൾ 5 × 6 5 × 6 = 30 അല്ലേ? അല്ലെങ്കിൽ 2 × 15 = 30 ആണ്, 1 × 30 = 30 ആണ്. പക്ഷേ ഇത് രണ്ടും അടുത്തടുത്ത നമ്പേഴ്സ് അല്ലല്ലോ. അടുത്തടുത്ത നമ്പേഴ്സ് 5 × 6. ഇനി ഇതിൽ ഏതാണ് ആൻസർ? ഇവിടെ എല്ലാം അഡിഷനാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ തന്നിരിക്കുന്നതിൽ വലിയ നമ്പർ, നമ്മൾ എടുത്തതിൽ വലിയ നമ്പർ 6. സോ 6 ആയിരിക്കും നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. രണ്ട് അടുത്തടുത്ത നമ്പേഴ്സ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഈ നമ്പർ കിട്ടുന്നുണ്ടോയെന്ന് നോക്കുക. 5 × 6 ആണ് 30 എന്ന് പറയുന്നത്. സോ അഡിഷൻ വന്നത് കാരണം നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ 6 ആയിരിക്കും. അടുത്തൊരു ക്വസ്റ്റ്യനിലോട്ട് പോവാം. √6 − √6 − √6 − √6 etc. നമ്മൾ നേരത്തെ ചെയ്ത അതേ മോഡൽ തന്നെയാണ്, ചെറിയൊരു ഡിഫറൻസ് വന്നു, സൈൻ ഒന്ന് മാറിയെന്ന് മാത്രം. സോ നമ്മൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? ഈ തന്നിരിക്കുന്ന നമ്പർ ഏതൊക്കെ അടുത്തടുത്ത നമ്പേഴ്സ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് കിട്ടുന്നതെന്ന് നോക്കണം. 2 × 3 എന്ന് പറയുന്നത് 6 അല്ലേ? അതേപോലെ 1 × 6 ഉം 6 ആണ്. പക്ഷേ അത് അടുത്തടുത്ത നമ്പേഴ്സ് ആണോ? അല്ല. അതുകൊണ്ട് നമ്മൾ ഏതെടുക്കണം? 2 × 3 എടുക്കണം. ഇനി കുറച്ച് മുന്നത്തെ ക്വസ്റ്റ്യനിൽ നമ്മൾ എങ്ങനെ ആൻസർ കണ്ടെത്തി? വലിയ നമ്പർ ആയിരുന്നു ആൻസർ, ബിക്കോസ് അവിടെ പ്ലസ് ചെയ്താണ് പോയത്. പക്ഷെ ഇവിടെ എന്താണ് വന്നിരിക്കുന്നത്? മൈനസ് സൈൻ അല്ലേ? സോ ഈ രണ്ടെണ്ണത്തിൽ ചെറിയ നമ്പർ ആയിരിക്കും നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. സോ നമ്മുടെ ആൻസർ എന്തായിരിക്കും? 2. ഒരു നമ്പർ തന്നിട്ട് മൈനസ് ഇൻഫിനിറ്റിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? തന്നിരിക്കുന്ന നമ്പർ ഏതൊക്കെ അടുത്തടുത്ത നമ്പേഴ്സ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് കിട്ടുന്നതെന്ന് നോക്കണം. 2 × 3 എന്ന് പറയുന്നത് 6 ആണ്. സോ മൈനസ് ആയത് കാരണം ഈ രണ്ടെണ്ണത്തിൽ ചെറിയ നമ്പർ ആയിരിക്കും നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. സെയിം ടൈപ്പിലുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ. ഇവിടെ എന്താണ്? നമ്പർ ഒന്ന് മാറി. √56 − √56 − √56 − etc. സോ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ തന്നിരിക്കുന്ന നമ്പർ ഏതൊക്കെ അടുത്തടുത്ത നമ്പേഴ്സ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് കിട്ടുന്നത്? 7, 8, 56 അല്ലേ? 7ഉം 8ഉം അടുത്തടുത്ത നമ്പേഴ്സ് അല്ലേ? സോ ഈ രണ്ട് നമ്പേഴ്സിൽ ഏതായിരിക്കും നമ്മുടെ ആൻസർ? ഇവിടെ നെഗറ്റീവ് ആയത് കാരണം, അതായത് മൈനസ് ആയത് കാരണം തന്നിരിക്കുന്നതിൽ ചെറിയ നമ്പർ ആയിരിക്കും നമ്മുടെ ആൻസർ. സോ 7 ആയിരിക്കും നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അടുത്തൊരു ചോദ്യം നോക്കാം. √12 − x = 2 ആണെങ്കിൽ എക്സിൻ്റെ വില എത്ര? നമുക്ക് ഈ തന്നിരിക്കുന്നതിൽ എക്സിൻ്റെ വാല്യൂ എന്താണെന്ന് കണ്ടുപിടിക്കണം. സോ നമുക്കൊരു ഇക്വേഷൻ തന്നിട്ടുണ്ട്, അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ഈ റൂട്ട് ഒന്ന് കളഞ്ഞാൽ ഈസി ആയിട്ട് എക്സിൻ്റെ വാല്യൂ കണ്ടൂടെ. അതിനെന്താണ് ചെയ്യേണ്ടത്? മൊത്തം ഇതൊന്ന് നമുക്ക് സ്ക്വയർ ചെയ്യാം. ഒരു നമ്പറിനെ, റൂട്ടിനകത്തെ നമ്പറിനെ സ്ക്വയർ ചെയ്യുമ്പോൾ റൂട്ടും സ്ക്വയറും കൂടി ക്യാൻസൽ ആയി പോയിട്ട് നമുക്ക് എന്തായിരിക്കും കിട്ടുക? എക്സ് എന്ന വാല്യൂ ആയിരിക്കും കിട്ടുക. ഏതാണോ തന്നിരിക്കുന്ന നമ്പർ അതേ നമ്പർ ആയിരിക്കും വരിക. സോ നമുക്ക് ഒരു സൈഡ് മാത്രം ഒരിക്കലും നമുക്ക് സ്ക്വയർ ചെയ്യാൻ പറ്റില്ല. ഈ സമചിഹ്നത്തിൻ്റെ ഈ സൈഡ് നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് തന്നെ അപ്പുറത്തെ സൈഡും കൂടി ചെയ്യണം. രണ്ട് സൈഡും ഒരേ സംഭവം ചെയ്യണം. സോ രണ്ട് സൈഡും സ്ക്വയർ ചെയ്യുമ്പോൾ എന്ത് വരും? √12 − x² = 2² നമുക്ക് 12 − x മാത്രം വരും, റൂട്ടും സ്ക്വയറും കൂടെ ക്യാൻസൽ ആയി പോവും, = 4 എന്ന് കിട്ടി. ഇനി നമുക്ക് ഈ എക്സിനെ സമത്തിൻ്റെ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ മൈനസ് മാറി പ്ലസ് വരും. ഇവിടെ +4 എന്നത് −4 ആവും. അപ്പോൾ എക്സ് എന്നത് 12 − 4. 12 − 4 എത്രയാണ്? 8 അല്ലേ? സോ എക്സിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 8 ആയിരിക്കും. മനസ്സിലായില്ലേ? നമുക്ക് ഈ റൂട്ട് കളയാനായിട്ട് നമ്മൾ ഈ ഹോൾ നമ്പറിനെ സ്ക്വയർ ചെയ്തു, അത് തന്നെ റൈറ്റ് സൈഡിലും ചെയ്തു. ഒരു ഈക്വൽ സൈനിൻ്റെ ലെഫ്റ്റിൽ എന്താണോ ചെയ്യുന്നത് അത് നമുക്ക് റൈറ്റിലും കൂടെ ചെയ്യണം. രണ്ടും സ്ക്വയർ ചെയ്യുമ്പോൾ ഇവിടുത്തെ റൂട്ട് പോയി. 12 − x എന്തായി? 2² അതായത് 4. ഇനി ഈ 4നെ ഈക്വൽ സൈനിൻ്റെ ഇപ്പുറത്ത് കൊണ്ടുവന്നു, പ്ലസ് എന്നത് മൈനസ് ആവും, −x അങ്ങോട്ട് പോകുമ്പോൾ +x ആവും. സോ എക്സിൻ്റെ വാല്യൂ നമുക്ക് സിമ്പിളായിട്ട് കിട്ടി. ബേസിക്സ് മുതൽ നോക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി. ഇനി ബൈ പ്രാക്ടീസ് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഇതൊന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്യാതെ രണ്ട് സ്റ്റെപ്പിൽ തന്നെ നിങ്ങൾക്ക് ആൻസറിലോട്ട് എത്താനായിട്ട് സാധിക്കും. അടുത്തൊരു ചോദ്യം നോക്കാം. ഒരു സംഖ്യയുടെ വർഗമൂലം 30 ആയാൽ ആ സംഖ്യയുടെ വർഗം എത്രയായിരിക്കും? നമുക്കറിയാം ഒരു സംഖ്യയുടെ വർഗമൂലം എന്ന് പറയുന്നത് ഒരു സംഖ്യയുടെ റൂട്ടാണ്. അതായത്
റൂട്ട് എക്സ് എന്ന് പറയുന്നത് എത്രയാണ് 30 ആണ് അങ്ങനെയാണെങ്കിൽ അതിന്റെ വർഗ്ഗം അതായത് എക്സ് എന്ന വാല്യൂ എത്രയായിരിക്കും 30 ന്റെ സ്ക്വയർ ആയിരിക്കില്ലേ 30 ന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ 30 × 30 3 × 9 = 20 നമുക്ക് ഇത് ഡയറക്റ്റ് എഴുതാം കാരണം ഒരു നമ്പറിനെ സ്ക്വയർ ചെയ്യുമ്പോൾ അതിൽ പൂജ്യങ്ങൾ ഉണ്ടെങ്കിൽ 3 ന്റെ സ്ക്വയർ എഴുതിയതിന് ശേഷം ഈ പൂജ്യം ഡബിൾ ചെയ്ത് എഴുതിയാൽ മതി അതായത് ഇതിന്റെ ഇരട്ടി പൂജ്യങ്ങളാവും അതിന്റെ സ്ക്വയറിൽ വരിക പൂജ്യം വരുന്ന നമ്പറിന്റെ സ്ക്വയർ എഴുതുമ്പോൾ സ്ക്വയറിൽ വരുന്നത് അതായത് വർഗത്തിൽ വരുന്നത് രണ്ട് പൂജ്യങ്ങളായിരിക്കും തന്നിരിക്കുന്ന പൂജ്യത്തിന്റെ ഇരട്ടി പൂജ്യങ്ങളായിരിക്കും വരുന്നത് സോ നമുക്കിത് ഡയറക്റ്റ് എഴുതാം അടുത്തത് ആ സംഖ്യയുടെ വർഗം എത്രയായിരിക്കും അപ്പോൾ നമ്മൾ തന്നിരിക്കുന്ന സംഖ്യ കണ്ടുപിടിച്ചു അതാണ് 900 ഇനി ഇതിന്റെ വർഗം കണ്ടുപിടിക്കാനോ അതിന്റെ സ്ക്വയർ എഴുതിയാൽ പോരെ ഇപ്പൊ നമ്മൾ പഠിച്ചു ഈ നമ്പറിന്റെ സ്ക്വയർ ആദ്യം എഴുതാം 9 സ്ക്വയർ 81 കാരണം നമ്മൾ 20 വരെയുള്ള നമ്പേഴ്സിന്റെ സ്ക്വയർ പഠിച്ചു ഇനി രണ്ട് പൂജ്യങ്ങളാണുള്ളത് അപ്പൊ ആൻസറിൽ എത്ര പൂജ്യങ്ങൾ വരണം 4 വരണം സോ ഇതായിരിക്കും നമ്മുടെ ആൻസർ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക ഒരു സംഖ്യയുടെ വർഗം മൂലം നമുക്ക് തന്നിട്ടുണ്ട് അതായത് റൂട്ട് എക്സ് എന്ന് പറയുന്നത് 30 ആണ് അങ്ങനെയാണെങ്കിൽ അതിന്റെ സ്ക്വയർ എത്രയായിരിക്കും 900 ഒരു സംഖ്യയിൽ പൂജ്യം വരുന്ന സംഖ്യയിൽ സ്ക്വയർ എടുക്കുമ്പോൾ ഇവിടെയുള്ള പൂജ്യങ്ങളുടെ എണ്ണം സ്ക്വയർ കാണുമ്പോൾ 2 ഇരട്ടിയാവും ഇവിടെ 1 ആയതുകൊണ്ട് ഇവിടെ 2 വന്നു ഇനി നമ്മൾ ആ സംഖ്യ കണ്ടുപിടിച്ചു അതാണ് 900 അതോടെ നമുക്ക് ആൻസർ കിട്ടിയോ ഇല്ല ഒരിക്കലും തെറ്റിദ്ധരിക്കരുത് ഓപ്ഷനിൽ ആ സംഖ്യ നമുക്ക് തന്നിട്ടുണ്ട് സോ അതാണെന്ന് കൺഫ്യൂസ്ഡ് ആവരുത് ഇനി വേണം ഈ സംഖ്യയുടെ വർഗം നമ്മൾ കണ്ടുപിടിക്കണം ക്വസ്റ്റ്യനിൽ വർഗമാണ് ചോദിച്ചിരിക്കുന്നത് സംഖ്യയല്ല ചോദിച്ചിരിക്കുന്നത് സോ അതിൻ്റെ വർഗം എങ്ങനെ എടുക്കും 9 സ്ക്വയർ എഴുതി ഇതിൽ 2 കാരണം വർഗം എടുക്കുമ്പോൾ 4 വന്നു അതായത് ഇരട്ടി 0 വന്നു സോ നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ ഏതാണ് ഓപ്ഷൻ ഡി ആണ് നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം 0.002² + 0.02² ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് അതിൻ്റെ സ്ക്വയർ എടുത്തിട്ട് ആഡ് ചെയ്താൽ മതി ഇത്തരം ദശാംശ സംഖ്യകൾ വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് സ്ക്വയർ എടുക്കേണ്ടത് ഈ തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ പോയിന്റിന് ശേഷം എത്ര സംഖ്യകളുണ്ടോ അതിൻ്റെ ഇരട്ടി സംഖ്യകൾ വരും സ്ക്വയർ എടുക്കുമ്പോൾ നമ്മൾ 0 കേസ് പറഞ്ഞതുപോലെ തന്നെയാണ് ഇവിടെ പോയിന്റ് കഴിഞ്ഞ് എത്ര അക്കങ്ങളുണ്ടോ അതിൻ്റെ ഇരട്ടി അക്കങ്ങൾ വരും നമ്മൾ എന്തെഴുതുമ്പോൾ സ്ക്വയർ എഴുതുമ്പോൾ സോ ഈ 2 സംഖ്യയുടെ സ്ക്വയർ എത്രയാണ് 4 ആ 4 നമ്മൾ എഴുതി ഇനി പോയിന്റിന് ശേഷം നമുക്ക് ടോട്ടൽ എത്ര സംഖ്യകൾ വേണം ഇവിടെ 1, 2, 3 സംഖ്യകളാണുള്ളത് അതുകൊണ്ട് സ്ക്വയറിൽ 6 വരണം 6 എന്താണ് ചെയ്യേണ്ടത് 0 ആഡ് ചെയ്ത് കൊടുത്താൽ മതി 1, 2, 3, 4, 5, 6 അതിനുശേഷം പോയിന്റ് ഇട്ട് കൊടുക്കുക ക്ലിയർ ആയിട്ട് മനസ്സിലായില്ലേ 0.002² എങ്ങനെ കിട്ടി 2 സ്ക്വയർ നമ്മൾ എഴുതി അതിനുശേഷം ഇവിടെ 3 ഉള്ളത് സോ അതിൻ്റെ സ്ക്വയർ എടുക്കുമ്പോൾ പോയിന്റിന് ശേഷം 6 നമ്പറുകൾ വരണം അപ്പോൾ നമ്മൾ 3 കൂടി എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്തു അപ്പോൾ നമുക്ക് എന്ത് കിട്ടി ഇതിൻ്റെ സ്ക്വയർ കിട്ടി ഇനി അങ്ങനെയാണെങ്കിൽ 0.02² എന്ത് വരും 2 സ്ക്വയർ 4 തന്നെയാണ് ഇവിടെ എത്ര സംഖ്യകളുണ്ട് 1, 2 സംഖ്യകളാണുള്ളത് സോ പോയിന്റിന് ശേഷം ആൻസർ എത്ര സംഖ്യകൾ വരണം 4 വരണം സ്ക്വയർ എടുക്കുമ്പോൾ പോയിന്റിന് ശേഷം തന്നിരിക്കുന്ന നമ്പേഴ്സ് ഇരട്ടിയാവും അപ്പോൾ എന്തോരും 1, 2, 3 ഇതായിരിക്കും 0.02 നമ്പറിൻ്റെ സ്ക്വയർ ഇനി ഡയറക്റ്റ് ഇവ രണ്ടും ആഡ് ചെയ്താൽ മതി 0.00004 + ഇത് എടുത്തെഴുതുമ്പോൾ പോയിന്റിൻ്റെ സ്ഥാനം നേർരേഖയിൽ വരുന്ന പോലെ വേണം എടുത്തെഴുതാൻ അറിയുന്നവരുണ്ടാവും അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത് ഇനി നമ്മൾ ഡയറക്റ്റ് ആഡ് ചെയ്യുക നോർമലായിട്ട് അഡിഷൻ എങ്ങനെയാണോ ചെയ്യുക അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ നിന്നും ആഡ് ചെയ്ത് വരണം ഒരിക്കലും ഈ 4 കൊണ്ട് ഈ 4 അടിയിൽ എഴുതി നമ്പർ എഴുതരുത് ദശാംശ സ്ഥാനങ്ങൾ സെയിം ലൈനിലായി വരുന്ന പോലെ വേണം നമ്പർ എഴുതാൻ ഇനി ആഡ് ചെയ്താൽ മതി 4000 ഇതായിരിക്കും നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ്റെ ആൻസർ ഡയറക്റ്റ് സ്ക്വയർ എഴുതി അതിനുശേഷം അത് തമ്മിൽ ആഡ് ചെയ്തു ആഡ് ചെയ്താൽ നമുക്ക് ഡയറക്റ്റ് ആൻസർ കിട്ടും സിമ്പിളാണ് ദശാംശ സ്ഥാനത്തിന് ശേഷം വരുന്ന നമ്പേഴ്സ് ഇരട്ടിയാവുന്നു സ്ക്വയർ എടുക്കുമ്പോൾ ഇരട്ടിയാവുന്നു സെയിം ടൈപ്പിലുള്ള മറ്റൊരു ചോദ്യം
പോയിന്റ് ഒന്ന് സ്ക്വയർ പ്ലസ് പോയിന്റ് പൂജ്യം രണ്ട് സ്ക്വയർ പ്ലസ് പോയിന്റ് മൂന്ന് സ്ക്വയർ ഈ തന്നിരിക്കുന്ന നമ്പേഴ്സിൻ്റെ സ്ക്വയർ എടുത്തിട്ട് ഡയറക്റ്റ് ആഡ് ചെയ്താൽ മതി. എങ്ങനെയാണ് സ്ക്വയർ എടുക്കേണ്ടത്? വണ്ണിൻ്റെ സ്ക്വയർ എന്താണ്? വൺ തന്നെയല്ലേ? ഇവിടെ ദശാംശ സ്ഥാനത്തിന് ശേഷം ഒരു നമ്പറാണ് വരുന്നത്, അതുകൊണ്ട് സ്ക്വയർ എടുക്കുമ്പോൾ രണ്ട് നമ്പേഴ്സ് വരണം. അതിന് നമ്മളൊരു പൂജ്യം ആഡ് ചെയ്ത് കൊടുത്തു. ഇതായിരിക്കും പോയിൻ്റ് വണ്ണിൻ്റെ സ്ക്വയർ. ഇനി പോയിൻ്റ് സീറോ ടു ആകുമ്പോൾ രണ്ടിൻ്റെ സ്ക്വയർ നാലാണ്, രണ്ട് നമ്പേഴ്സാണ് ഇവിടെ വരുന്നത്. സോ പോയിൻറ്റിന് ശേഷം ടോട്ടൽ ഇവിടെ എത്ര നമ്പേഴ്സ് വരണം? നാല് നമ്പേഴ്സ് വരണം. അതിനുവേണ്ടി നമ്മൾ രണ്ട് പൂജ്യങ്ങൾ കൂടി ആഡ് ചെയ്ത് കൊടുത്തു. ഇനി അടുത്തതോ, പോയിൻ്റ് മൂന്ന് സ്ക്വയർ. മൂന്നിൻ്റെ സ്ക്വയർ എത്രയാണ്? ഒൻപത്. ഇവിടെ ഒരു നമ്പറാണുള്ളത്, സോ സ്ക്വയർ എടുക്കുമ്പോൾ അത് രണ്ട് നമ്പറായിട്ട് മാറും. പോയിൻ്റ് സീറോ നയൻ. ഇപ്പോൾ ക്ലിയർ ആയില്ലേ? ഇനി ഈ മൂന്നും കൂടി ആഡ് ചെയ്താൽ മതി. എടുത്തെഴുതി കൺഫ്യൂഷൻ ഉള്ളവർ ആഡ് ചെയ്യുക. പോയിൻ്റ് ഒരേ രേഖയിൽ വരണം. സീറോ നയൻ. ഇതായിരിക്കും നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. തന്നിരിക്കുന്ന നമ്പേഴ്സിൻ്റെ സ്ക്വയേഴ്സ് എടുത്ത് എഴുതുക, ഡയറക്റ്റ് ആഡ് ചെയ്യുക. സിമ്പിളായിട്ട് ആൻസർ കിട്ടും. ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ വരുത്താതിരുന്നാൽ മതി. ഈ പോയിന്റ് നേർരേഖയിൽ വരണം. ആൻഡ് സ്ക്വയർ എടുക്കുമ്പോൾ പോയിന്റിന് ശേഷം വരുന്ന നമ്പേഴ്സ് സ്ക്വയറിലോട്ട് വരുമ്പോൾ ഇരട്ടിയാവുന്നു. ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ബേസിക്സ് മുതൽ നോക്കുന്നവർക്ക് കൺഫ്യൂഷൻ വരരുതെന്ന് വിചാരിച്ച് ഡീറ്റെയിൽ ആയിട്ട് പോകുന്നതുകൊണ്ട് വീഡിയോയുടെ ലെങ്ത് കുറച്ച് കൂടുതലാണ്. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിച്ചാൽ മതി. അടുത്ത പ്രോബ്ലം നോക്കാം. റൂട്ട് 625 ഡിവൈഡഡ് ബൈ 11 ഇൻറ്റു 14/√25 ഇൻറ്റു 11/196. റൂട്ട് 196. നമ്മളിങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ ഡയറക്റ്റ് ഈ തന്നിരിക്കുന്ന നമ്പറിൻ്റെ റൂട്ട് എഴുതി മൾട്ടിപ്ലൈ ചെയ്താൽ മതി. മിക്കവാറും വരുന്നത് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്ന നമ്പേഴ്സ് ആയിരിക്കും വരുന്നത്. സോ ഈ രണ്ട് നമ്പേഴ്സിൻ്റെ നമ്മൾ 20 വരെ പഠിച്ചത് കാരണം റൂട്ടുകൾ ഡയറക്റ്റ് ആയിട്ട് കിട്ടും. പക്ഷേ റൂട്ട് 625 എന്ന് വരുമ്പോൾ കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല. അവസാനം 5 വരുന്ന നമ്പേഴ്സിൻ്റെ റൂട്ട് കണ്ടുപിടിക്കാൻ നമുക്കൊരു ട്രിക്ക് ഉണ്ട്. ഫോർ എക്സാമ്പിൾ 15 സ്ക്വയർ എന്താണ്? നമുക്കറിയാം 225. ഇതിൻ്റെ റൂട്ട് കണ്ടുപിടിക്കാൻ സിമ്പിളായിട്ടൊരു മെത്തേഡ് ഉണ്ട്. എല്ലാ നമ്പേഴ്സും 5 അവസാനിക്കുന്ന എല്ലാ നമ്പേഴ്സിൻ്റെയും 5, 25, 35, 45 അങ്ങനെയുള്ള എല്ലാ നമ്പേഴ്സിൻ്റെയും അവസാനത്തെ രണ്ടക്കങ്ങൾ 25 ആയിരിക്കും. അതായത് ഒറ്റയുടെ സ്ഥാനത്ത് 5, 10 സ്ഥാനത്ത് 2, അവസാനം 25 ആയിരിക്കും വരിക. അത് കഴിഞ്ഞ് ഇവിടെ ലാസ്റ്റ് ലെഫ്റ്റിൽ വരുന്ന നമ്പർ കണ്ടുപിടിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഈ 15 തന്നെ എക്സാമ്പിളായിട്ട് എടുക്കാം. 5 തൊട്ടടുത്ത് വരുന്ന നമ്പർ ഏതാ? 1 അല്ലേ. 1 വരുന്ന നമ്പർ ഏതാ? 2. സോ ഈ 1 അത് കഴിഞ്ഞ് വരുന്ന തൊട്ടടുത്ത നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. 1 കഴിഞ്ഞാൽ വരുന്നത് 2. സോ 1 × 2 = 2. ആ നമ്പറായിരിക്കും ലെഫ്റ്റ് സൈഡിൽ വരുന്നത്. ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. 5 അവസാനിക്കുന്ന നമ്പേഴ്സിൻ്റെ, ഫോർ എക്സാമ്പിൾ 15, 25, 35, 45 പോലെയുള്ള നമ്പേഴ്സിൻ്റെ സ്ക്വയർ കിട്ടാൻ അവസാനം വരുന്ന രണ്ട് നമ്പേഴ്സ് 25 ആയിരിക്കും. എല്ലാ നമ്പേഴ്സിൻ്റെയും സ്ക്വയറിൽ 25 ആയിരിക്കും വരിക. ഇനി ലെഫ്റ്റിലെ നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട്, 25 മുന്നേ വരുന്ന നമ്പർ കിട്ടാനായിട്ട് ഈ 5 തൊട്ടടുത്ത നമ്പർ ഏതാണോ ആ നമ്പറിന് അതിൻ്റെ തൊട്ടടുത്ത നമ്പറുമുണ്ട്. 1 അടുത്ത നമ്പർ ഏതാണ്? 2. 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് ഈ ഭാഗത്തെ നമ്പർ കൂടി കിട്ടും. വേറൊരു നമ്പർ നോക്കാം. 25 സ്ക്വയർ കിട്ടാൻ അവസാനം 25 നമുക്കറിയാം. ഇനി 5 തൊട്ടടുത്ത നമ്പർ ഏതാണ്? 2. 2 അതിൻ്റെ തൊട്ടടുത്ത നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. 2 കഴിഞ്ഞാൽ അടുത്തത് വരുന്നത് 3 അല്ലേ. സോ 2 × 3 = 6. 625 ആയിരിക്കും 25 സ്ക്വയർ. അതേപോലെ 45 നോക്കാം. 45 സ്ക്വയർ എന്ന് പറയുമ്പോൾ അവസാനം 25 വരിക. ഇനി ലെഫ്റ്റ് സൈഡിലെ നമ്പർ കിട്ടാനോ? 4 5 അടുത്തുള്ള നമ്പറിനെ അതിൻ്റെ തൊട്ടടുത്ത നമ്പറുണ്ട്. 4 കഴിഞ്ഞാൽ വരുന്ന നമ്പർ 5 അല്ലേ. 5 × 4 എത്രയാണ്? 20. സോ ലെഫ്റ്റിൽ വരുന്ന നമ്പർ 20 ആയിരിക്കും. എപ്പോഴും ഒറ്റക്ക സംഖ്യയല്ല, ഇരട്ടക്ക സംഖ്യയും വരാം. ഇനി 65 സ്ക്വയർ കിട്ടാനോ? അവസാനം വരുന്ന നമ്പർ 25. ലെഫ്റ്റ് സൈഡിലെ നമ്പർ കിട്ടാൻ ഈ 6 അതിൻ്റെ തൊട്ടടുത്ത നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. 6 കഴിഞ്ഞാൽ അടുത്തത് വരുന്നത് 7. 6 × 7 = 42. സോ അതായിരിക്കും 65 സ്ക്വയർ. ഇതുപോലെ നമുക്ക് എല്ലാ നമ്പേഴ്സിൻ്റെയും സ്ക്വയർ കണ്ടുപിടിക്കാം.
അപ്പോൾ ഈ ഒരു രീതി വെച്ചിട്ട് നമുക്ക് 625 സ്ക്വയർ റൂട്ട് സിമ്പിൾ ആയിട്ട് മനസ്സിൽ കണ്ടൂടെ 25 അല്ലേ സ്ക്വയർ അല്ലേ 625 സോ 625 സ്ക്വയർ റൂട്ടോ 25 ആയിരിക്കും ഇതൊന്നും വായിക്കുന്നണ്ട് അതിനു ശേഷം നമുക്ക് പ്രോബ്ലത്തിലോട്ട് പോകാം അപ്പോൾ 625 സ്ക്വയർ റൂട്ട് നമുക്ക് കിട്ടിയില്ലേ 25 ആണ് 625 സ്ക്വയർ റൂട്ട് ഡിവൈഡഡ് ബൈ 11 ഇൻടു 14 ഡിവൈഡഡ് ബൈ റൂട്ട് ഓഫ് 25 5 ഇൻടു 11 ഡിവൈഡഡ് ബൈ റൂട്ട് ഓഫ് 196 എന്ന് പറയുന്നത് 14 ആണ് നമ്മൾ സ്റ്റാർട്ടിംഗിൽ തന്നെ എല്ലാം പഠിച്ചു വെച്ചു ഇനി ഇതിന്റെ ഇടയിലെല്ലാം മൾട്ടിപ്ലിക്കേഷൻ ആയത് കാരണം മുകളിലും താഴെയും ഒരേപോലത്തെ നമ്പേഴ്സ് വന്നാൽ നമുക്ക് കട്ട് ചെയ്ത് കളയാനായിട്ട് പറ്റും ഇവിടെ 14 മുകളിലും താഴെയും വന്നിട്ടില്ലേ സോ അത് കട്ടായി അതേപോലെ 11ഉം കട്ടായി പോയി ഇനി 25/5 5 25 അല്ലേ സോ ഇവിടെ നമുക്ക് കിട്ടുന്ന ആൻസർ 5 ആയിരിക്കും ഈ തന്നിരിക്കുന്ന ക്വസ്റ്റ്യന്റെ ആൻസർ 5 ആണ് റൂട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് ആൻസർ കിട്ടുന്ന ക്വസ്റ്റ്യൻ ആണ് സോ ആരും വിട്ടു കളയരുത് അടുത്തൊരു ചോദ്യം നോക്കാം റൂട്ട് ഓഫ് 3481 സമം 59 ആയാൽ ഈ തന്നിരിക്കുന്ന നമ്പറിൻ്റെ റൂട്ട് 59 ആയാൽ റൂട്ട് ഓഫ് 34.81 സോറി റൂട്ട് ഓഫ് 34.81 പ്ലസ് റൂട്ട് ഓഫ് 0.3481 പ്ലസ് റൂട്ട് ഓഫ് 0.003481 ഈക്വൽ ടു എത്ര എന്നാണ് ക്വസ്റ്റ്യൻ നമുക്ക് ഒരു നമ്പറിൻ്റെ റൂട്ട് തന്നിട്ടുണ്ട് അതേ നമ്പർ തന്നെയല്ലേ ഈ റൂട്ടിനകത്തൊക്കെ വന്നിരിക്കുന്നത് പക്ഷേ പോയിൻ്റ് വന്നെന്ന് മാത്രം സോ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ആൻസർ കണ്ടുപിടിക്കാം നമ്മൾ ഓൾറെഡി ഒരു കാര്യം പഠിച്ചിട്ടുണ്ടായിരുന്നു ഒരു നമ്പറിൻ്റെ ദശാംശ സംഖ്യ വരുന്ന നമ്പറിൻ്റെ സ്ക്വയർ എടുക്കുമ്പോൾ ദശാംശ സ്ഥാനത്തിന് ശേഷം വരുന്ന നമ്പേഴ്സ് ഇരട്ടിയാവുന്നു അപ്പോൾ അതേപോലെ റൂട്ട് എടുക്കുമ്പോഴോ സ്ക്വയർ എടുക്കുമ്പോൾ ഇരട്ടിയായി റൂട്ട് എടുക്കുമ്പോൾ എന്താവണം പകുതിയാവണം സോ ഇതേപോലെ ഈ തന്നിരിക്കുന്ന നമ്പറിൻ്റെ റൂട്ട് എടുക്കുമ്പോൾ പോയിൻ്റിന് ശേഷം വരുന്ന നമ്പേഴ്സ് പകുതിയാവും ഇതിൻ്റെ റൂട്ട് നമുക്ക് ഇവിടെ അറിയില്ലേ 59 ഈ 59 ഇവിടെ രണ്ട് നമ്പറിന് ശേഷമാണ് പോയിൻ്റ് വന്നിരിക്കുന്നത് അപ്പോൾ ഇവിടെ വരുമ്പോൾ ഒരു നമ്പറിന് ശേഷമായിരിക്കും പോയിൻ്റ് വരിക സ്ക്വയർ എടുക്കുമ്പോൾ ഇരട്ടിയായി റൂട്ട് എടുക്കുമ്പോൾ പകുതിയായി ക്ലിയർ ആയിട്ട് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു ഒരു നമ്പറിൻ്റെ റൂട്ട് നമുക്ക് തന്നിട്ടുണ്ട് അതേ നമ്പർ പോയിൻറ്റിനകത്താക്കി തന്നിട്ടുണ്ട് സോ റൂട്ട് ഒരു ദശാംശ സംഖ്യയുടെ റൂട്ട് എടുക്കുമ്പോൾ പോയിൻ്റിന് ശേഷം വരുന്ന നമ്പേഴ്സ് പകുതിയാവുന്നു എണ്ണം പകുതിയാവുന്നു അപ്പോൾ ഈ നമ്പറിൻ്റെ റൂട്ട് എന്തായിരിക്കും 59 എവിടെയായിരിക്കും നമ്മൾ പോയിൻ്റ് ഇടേണ്ടി വരിക പോയിൻറ്റിന് ശേഷം രണ്ട് നമ്പേഴ്സാണ് ഇവിടെ ഉള്ളത് ഇവിടെ വരുമ്പോൾ ഒരു നമ്പർ ആയിരിക്കണം സോ 9 ശേഷം നമ്മളൊരു പോയിൻ്റ് ഇട്ടും ഇതായിരിക്കും ഈ നമ്പറിൻ്റെ റൂട്ട് അടുത്തതോ ഇവിടെ എത്ര നമ്പേഴ്സ് ഉണ്ട് പോയിൻറ്റിന് ശേഷം 1, 2, 3, 4 4 നമ്പേഴ്സാണുള്ളത് റൂട്ട് എടുക്കുമ്പോൾ അതെന്താവും 2 റൂട്ട് നമുക്കറിയാം 59 രണ്ട് നമ്പറിന് ശേഷം പോയിൻ്റ് ഇടുക രണ്ട് നമ്പർ എന്ന് പറയുമ്പോൾ റൈറ്റ് സൈഡിൽ നിന്ന് വേണം നമുക്ക് എണ്ണാൻ 1, 2 സോ 0.59 അടുത്ത നമ്പറിൻ്റെയോ ഇതിൽ പോയിൻറ്റിന് ശേഷം 1, 2, 3, 4, 5, 6 6 നമ്പേഴ്സാണുള്ളത് സോ അതിൻ്റെ റൂട്ട് എടുക്കുമ്പോൾ പകുതിയാവും 3 നമ്പേഴ്സ് ആയിരിക്കും പോയിൻറ്റിന് ശേഷം വരുന്നത് ഇവിടെ രണ്ട് നമ്പേഴ്സ് അല്ലേ ഉള്ളൂ 5ഉം 9ഉം അത് 3 നമ്മളൊരു 0 ആഡ് ചെയ്ത് കൊടുക്കുന്നു ഇനി സിമ്പിളായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അഡീഷൻ ചെയ്യുക മനസ്സിലായില്ലേ എങ്ങനെയാണ് പോയിൻ്റ് വന്നതെന്ന് ക്ലിയർ ആയെന്ന് പ്രതീക്ഷിക്കുന്നു റൂട്ട് എടുക്കുമ്പോൾ ദശാംശ സംഖ്യകൾ ദശാംശ പോയിൻറ്റിന് ഈ പോയിൻറ്റിന് ശേഷം വരുന്ന നമ്പേഴ്സ് പകുതിയായി അപ്പോൾ 5.9 0.59 0.059 ഇത് 3 കൂടെ ആഡ് ചെയ്യുക പോയിൻ്റ് ഒരേ ലൈനിൽ വരണം ഇനി അഡീഷൻ റൈറ്റ് സൈഡിൽ നിന്നും ലെഫ്റ്റിലോട്ട് 9, 14, 15, 6 6.549 ഇതായിരിക്കും ഈ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ്റെ ആൻസർ വർഗവും വർഗമൂലവും എന്ന ടോപ്പിക് എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഫ്രണ്ട്സിനും കൂടി യൂസ് ആവുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യാനും മടിക്കരുത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക മാത്സിലെ മറ്റൊരു ടോപ്പിക്കുമായി വരാം താങ്ക് യു